ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നാടൻ സ്റ്റൈലിലുള്ള ഒരു ചമ്മന്തിയാണ്. തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണെന്ന് ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എന്നിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ചെറിയ പീസുകളാക്കണം. ചെറിയ പീസുകളാക്കാൻ വേണ്ടി നമുക്ക് ചുണ്ടുള്ള ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് എടുത്താൽ മതി. അധികം തിക്കായിട്ട് എടുക്കരുത്, കുറച്ച് തിന്നായിട്ട് തന്നെ എടുത്ത് എടുക്കണം. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൊത്തം അങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇത് കൂടാതെ നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളകാണ്, അതുപോലെ ചെറിയ ഉള്ളി, പിഴുപുളി, ഇഞ്ചി, കറിവേപ്പില, ഇതിത്രയാണ് ഞാൻ എൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. നമ്മൾ എരിവിന് വേണ്ടി വറ്റൽമുളകാണ് ഇതിനകത്ത് ചേർക്കുന്നത്, പച്ചമുളകല്ല. അപ്പോൾ ഒരു 10-12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് ഒരു തേങ്ങായ്ക്ക് വേണ്ടി. ഇനി നമുക്ക് തേങ്ങായ ഒന്ന് ചുട്ടെടുക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കട്ടിയുള്ള ഒരു ഫ്രൈ പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തേങ്ങ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഫുൾ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. ഫ്ലെയിം കുറഞ്ഞതാണെങ്കിൽ ഇത് നമുക്ക് കനലിൽ ചുട്ടെടുക്കുന്ന മാതിരിയുള്ളൊരു ഇത് വരത്തില്ല. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് മുത്തിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത സൈഡും തിരിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് രണ്ട് സൈഡും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇപ്പോൾ രണ്ട് സൈഡും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇപ്പം നമുക്ക് മൂത്ത് മൂത്ത് കിട്ടുന്നത് എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ അല്ലെങ്കിൽ അത് കടന്നങ്ങ് കരിഞ്ഞു പോകും. തേങ്ങയെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വറ്റൽമുളകിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചൂടാക്കിയെടുത്താലേ ഇത് നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ തണുത്തിരിക്കുമ്പോൾ അത് അത്രയും നല്ലതായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ആ എടുത്ത ഫ്രൈ പാനിൽ തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് നല്ലതായിട്ട് ചൂടായിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിനി ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു തേങ്ങ എടുത്തേക്കുന്നതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഈ തേങ്ങ തന്നിട്ട് ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. മുളകാണ്, മുളക് നമ്മൾ കുറച്ചിതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുക എല്ലാം. ഇപ്പോൾ ഒരു 6-7 മുളക് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ ഇഞ്ചി, പിഴുപുളി. പിഴുപുളി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അവരവരുടെ പുളിയുടെ ആവശ്യത്തിന് പിഴുപുളി ചേർത്ത് കൊടുക്കുക. ഇനി കൊച്ചുള്ളിയാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതോടൊപ്പം കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഇതിന് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അരഞ്ഞു കിട്ടും. ഇപ്പം നമ്മുടെ ചുട്ടരച്ച തേങ്ങാച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കനലിൽ ചുട്ടെടുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.